ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കുറേ നേരത്തിന് യുദ്ധത്തിന് ശേഷം എനിക്കൊരു ഇതിനെ പിടിക്കാൻ കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഒരു പാത്രത്തിലുണ്ടായിരുന്നതാണ്. 10ാം ക്ലാസ്സായിട്ട് അതൊക്കെ ഒഴിവാക്കാൻ പോകണം. അപ്പോൾ അതിലൊന്നും ഇതാക്കാൻ സമയം കിട്ടാറില്ല. ഇപ്പോഴും ഞാൻ അതിൽ വലുതായിട്ട് നോക്കാറില്ല. അപ്പോൾ അലിഗേറ്റർകാരനും പിന്നെ ഈ ഒരു ബിഗ് ഗിയറിൻ്റെ ടാങ്ക് ഒഴിച്ച് ബാക്കിയുള്ള ഒഴിവാക്കാണ്. ഇതിനെ കുറേ നേരം കഷ്ടപ്പെട്ട് ആ ഒരു നീലപാത്രത്തിൽ നിന്ന് പിടിച്ചാണ്. ഒരു വട്ടം പിടിച്ചോണ്ട് ഇപ്പോൾ അവിടെ ഒരു അരണ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അവിടെ ഓടിയതാണ്. ഓക്കെ, അപ്പോൾ അവരുടെ ഫൈറ്ററിനൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് കടയിൽ കൊടുക്കാൻ നമ്മുടെ അലിഗേറ്റർകാരനെ വലിയ കാര്യത്തിൽ കാണിക്കാൻ വേണ്ടി ഇതാക്കിയതാണ്. നമ്മളെ കടിക്കാൻ നോക്കിയത്. ഈ കൈ കാരണമാണ് എന്തോ പറ്റി 3 സൈഡ് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.